Pappu and? இதை எப்படி ஞான தண்ணியா பாருங்க பாப்பு பாருங்க பாப்பு அண்ட் கிராண்ட்மா எஸ் இந்த மாதிரி இருக்குது பாப்பு இப்போ ஸ்கூல் விட்டு വന്നു ഒരു ഇച്ചിരി ക്ഷീണമുണ്ട് ടയർഡായിട്ട് അത് ഇത് കുളിയൊക്കെ മേലൊക്കെ കഴുകി കഴിഞ്ഞു ഇനി ഞങ്ങൾ എന്താ ചെയ്യാൻ വന്നേക്കണം അയ്യോ പാപ്പു ഇന്ന് എന്താണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊന്ന് പറയാമോ പാപ്പു എനിക്കറിയില്ല അപ്പൊ അയ്യോ ഇതെന്താ പാപ്പുവിന്റെ എടാ പോടന്ന് ചുറ്റു പോയേ അവനെല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം ആരൊക്കെ വന്നേക്കണേന്ന് അറിയണം അവരെയൊക്കെ ഒന്ന് മണത്ത് നോക്കണം എന്നിട്ട് ആരുടെയെങ്കിലും ചെരുപ്പ് കിടക്കണ്ടോ പുതിയ ആരുടെ എന്തെങ്കിലും ചെരുപ്പ് കിടക്കണ്ടോ എടുത്തു കൊണ്ടുപോയി എവിടെയെങ്കിലും ഭദ്രമാക്കി വെക്കും പിന്നെ നമ്മളത് അന്വേഷിച്ച് നടക്കണം എടാ അയ്യോ പാവം ചുറ്റു അവിടെ പോയിരുന്നോ അവിടെ പോയി സ്ലീപ്പ് ചെയ്തോ ചെല്ലേ പൊക്കോ അയ്യേ പാപ്പുമായിട്ടാണ് ഇവന് കമ്പനി കൂടുതൽ ഞാൻ ഇന്നലെ രാത്രി ഇവനെ ഉണ്ടല്ലോ ഇങ്ങനെ ബെഡിൻ്റെ അരുവത്ത് വന്നിട്ട് ഞാൻ അവൻ്റെ നാവ് ഇങ്ങനെ വെറുതെ കളിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാനൊക്കെ നോക്കിയപ്പോൾ അവൻ എന്നെ ഇങ്ങനെ കടിക്കാനായിട്ട് വന്നു അതേസമയം ഈ പാപ്പു ഇങ്ങനെ നാവിലിങ്ങനെ പിടിക്കാനായിട്ട് പതുക്കെ ഇങ്ങനെ നിൽക്കണം അപ്പോൾ അവൻ ആളെയൊക്കെ തിരിച്ചറിയാൻ ഇല്ലടാ ഇനി നമ്മുടെ സബ്ജക്റ്റിലേക്ക് നമുക്ക് വരാം പാപ്പുവിന് പാപ്പുവാണ് ഈ സബ്ജക്റ്റിലേക്ക് വരുന്നത് ഇന്ന് ചെയ്യാൻ പോകുന്നത് പാപ്പുവിൻ്റെ മമ്മി മമ്മി പുറത്ത് പോയപ്പോൾ പാപ്പുവിന് കുറച്ച് ഡ്രസ്സുകൾ കൊണ്ടുവന്നു അത് പാപ്പുവിന് അതെ പാപ്പുവിന് അത് നമ്മൾക്ക് ഇട്ടു നോക്കിയിട്ട് നിങ്ങളെ അത് ഡ്രസ്സ് എപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ഡ്രസ്സാണെന്നൊക്കെ പറയണോ അമ്മ പറഞ്ഞാണ് കേട്ടോ അമ്മ കൊണ്ടുവന്നതാണ് പുറത്ത് പോയപ്പോൾ അപ്പം അതൊക്കെ ഞാൻ അമ്മ ഇന്ന് കാണിച്ചു തരാം പാപ്പുവിനെ ഒന്ന് രണ്ടെണ്ണം പാപ്പുവിനെ ഇട്ടും കാണിച്ചു തരാം കേട്ടോ നോക്കാം നമുക്ക് ഇത് അവൾ പിറന്നാളിന് ഇത് പിന്നെ പറഞ്ഞേ ഇതിന്റെ താഴെ ഇതവളെ ബർത്ത്ഡേക്ക് ഇട്ടതാണ് ഇത് ബർത്ത്ഡേക്ക് ഇട്ടതാണ് ഈവനിങ് ഫംഗ്ഷന് അവള് ഇത് ഇട്ടതാട്ടോ നിങ്ങൾ കണ്ടതാണ് നമ്മുടെ ചാനലിൽ നമ്മുടെ പ്രോഗ്രാം വന്നപ്പോൾ കണ്ടതാണ് ഇനി കാണിക്ക് മോൻ്റെ ഡ്രസ്സുകൾ കാണിക്ക് പിന്നെ പാപ്പൻ്റെ ഫേവറേറ്റ് ഏതാണ് ഈ ഡ്രസ്സിൽ പാപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ എനിക്ക് ആ അത് ശരിയാട്ടോ ഇതാണ് അവൾക്ക് എപ്പോഴും ഇടാനായിട്ട് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇതാ രണ്ട് വാലൊക്കെ തൂങ്ങിക്കിടക്കുന്നത് ക്രോപ്പ് ടോപ്പ് ആണ് ഇതിന്റെ കൂടെ ഒരു ബാഗി നോട്ട് സോ ജീൻസ് ജീൻസ് ആണ് അമ്മ പറയണത് ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടോന്ന് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ കുട്ടികളൊക്കെ ഇടുണ്ട് ഇതാണ് ഇതിന്റെ ഇതൊരു ചെറിയതായിട്ടൊരു വയറ് ഇത്തിരിച്ചിരി വയറ് കാണും ഇത് ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ വാവേ അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാപ്പുവിന് ഏത് ഡ്രസ്സാണ് ഇട്ടിട്ട് ഭംഗിയുള്ളതെന്നുള്ളതും നിങ്ങളത് പറയണം കമന്റിൽ ഇതൊരു രസത്തിന് എടുത്ത് കാണിക്കുന്നതാണ് അപ്പൊ ഇത് ഇവിടെയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെയൊക്കെ നല്ല ഷോപ്പുകളിലൊക്കെ ചിലപ്പോൾ കിട്ടും ഇച്ചിരി തടിച്ച കുട്ടികൾക്കൊക്കെ ഇനി പറ ഇനി ഇത് വാവയുടെ ഇതിന് ഏതാ വാവയുടെ എനിക്ക് ഇത് ഇതാണോ ഇതിന്റെ സെറ്റ് ഓക്കെ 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 ഇതാണ് മമ്മി പറയണത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഡ്രസ്സാണെന്നാണ് പറയുന്നത് അമ്മമാരൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ കുട്ടികളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ ഇങ്ങനത്തെ കണ്ടു കഴിഞ്ഞിട്ട് അവരൊക്കെ കയ്യിൽ നിന്ന് നമുക്കിത് വാങ്ങിച്ച് എടുക്കണം മമ്മിയുടെ കയ്യിൽ നിന്ന് കേട്ടോ അത് പറയണം അപ്പം അവൻ്റെ ഈടെ പോലത്തെ ഡ്രസ്സ് എന്ന് നമുക്ക് പറയാം ഓ ഇനി എടുക്ക അടുത്തത് എടുത്ത് കാണിച്ച് അടുത്തത് അമ്മയുടെ ഏതാ ഫേവറേറ്റ് എന്ന് ഞാൻ പറയാം എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് വാവ ഇടണത് എനിക്ക് ഇഷ്ടം നല്ല ഭംഗിയാണത് ക്രോപ്പ് ടോപ്പ് ജാക്കറ്റ് പോലത്തെ സാധനം എത്ര ഭംഗിയാന്നൊക്കെ ഒരു സീബ്ര ലൈൻ
നല്ല മഞ്ഞുണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്ക് ഇത് ഇഷ്ടമല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ, എന്നിട്ട് നിങ്ങൾ പറയൂ. ഞാനിട്ടല്ല, നീ ഇതിട്ടിട്ട് നീ കാണിച്ചു കൊടുക്കണം, എന്നിട്ട് ഇത് നല്ലതാണോ അല്ലേന്നുള്ളത് നിങ്ങൾ പറയണിട്ട് പാപ്പുനോട് പറയണം. ഇത് നല്ലതാണ് പാപ്പു, ഇത് ഇടണോന്ന് പറയണം. അടുത്തത് ഇവിടെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ടു കേട്ടോ. ഇതാണ് അതിന്റെ ടോപ്പ്. അതിനകത്ത് അമ്മ ഒന്ന് അയൺ ചെയ്യാൻ അത് ഇങ്ങനെ എടുത്തോണ്ടൊക്കെ ഇതൊരു ഇതൊരു അടിപൊളി സാധനം. എന്താ സാധനം എനിക്ക് അറിയില്ല. അത് കാരണം ഇവൾക്ക് അത്രേ അങ്ങോട്ട് ഇത് കണ്ടോ, ഭയങ്കര ലൂസി ആയിട്ടുള്ള ഒരു രസമുണ്ട്. കാണാൻ രസമുണ്ട്. ഇതിന്റെ കൂടെ ഇടണത് കണ്ട, കാണാൻ രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഉള്ളിലാണോ? ആ അത് ശരി, ഇങ്ങനെ വരും അല്ലേ. ഓക്കെ ഓക്കെ. ആ ബാബയ്ക്ക് ഇത് ഇഷ്ടല്ലേ. ഇത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് ഇട്ടിട്ട് എന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ എന്താ, പിന്നെ പിന്നെ ഇത് ഏതാ ഇടുക? പൊന്നിന്റെ പഴയതാണ്. ഇത് വെറുതെ എടുത്തതാണ്. ആ ഇത് ഇവർക്ക് എല്ലാവർക്കും ഒരേപോലെ, മമ്മിക്കും അഭി അമ്മയ്ക്കും എല്ലാവർക്കും കൂടി ഒരു ഒരു എന്താ പറയാ, മാച്ച് ഡ്രസ്സ്. മൂന്ന് പേർക്കും ഒരേപോലത്തെ. ഗോപിക്കും ഉണ്ടല്ലേ, അങ്കോണ്ടയ്ക്കും ഉണ്ട്. പിന്നെ പിന്നെ ഇത് ഇത്രയൊക്കെ ഉള്ളു ഡ്രസ്സുകള്. പിന്നെ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പാൻറ്റീസ് കുട്ടി ഇതൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ഇത് ഇത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം കേട്ടോ. ഇതെന്താ വെച്ചാൽ, നമ്മൾ ഈ ഇപ്പോൾ ഒരു അഞ്ച് വയസ്സ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവിടെ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ അവർക്ക് ഒരു ഇച്ചിരി വളർച്ചയുടെ ഘട്ടങ്ങളാണ്. അപ്പോൾ നമ്മൾ അവർക്ക് യെസ് അപ്പോൾ നമ്മൾ അവർക്ക് ഈ പാൻറ്റീസ് നമ്മൾ വാങ്ങുമല്ലോ, അതിനേക്കാളും നല്ലത് ഇങ്ങനെയുള്ള എന്താ കുട്ടി ടൈറ്റ്സുകൾ, ഷോർട്സ് ടൈറ്റ്സ് ഇതൊക്കെ വാങ്ങണതാണ്. ഇത് വാങ്ങണതാണ് കുറച്ച് നല്ലത്. അതിനൊരു കാരണം ഞാൻ മനസ്സിലാക്കിയേക്കണതാണ്. അതായത് കുട്ടികളുടെ നമ്മളൊക്കെ വളർന്നു വരുമ്പോൾ ഈ പെൺകുട്ടികളുടെ ഇടുക്ക് ഭാഗത്ത് ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവും. ഈ നമ്മുടെ രണ്ട് തുടകളും ഉരയുന്ന ഭാഗത്താണ് ആ ഒരു ബ്ലാക്ക് കളർ വരുന്നത്. അത് ഒഴിവാക്കാനായിട്ട് ഇത്തരം കുട്ടികളെ നമ്മൾ ശീലിപ്പിച്ചാൽ നന്നായിരിക്കും. കാരണം ഇതാവുമ്പോൾ രണ്ട് കാലുകളും ഈ ഇടുക്ക് ഭാഗം ഇതേ ഒരയുള്ളൂ. അപ്പോൾ ആ ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവില്ല. അത് ഫ്യൂച്ചറിലും എപ്പോഴും നല്ലതാണ്. അമ്മമാർക്ക് നമുക്കറിയാലോ, അറിയാവുന്നവർക്ക് അറിയാം. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞു മക്കൾക്ക് ഒരു അഞ്ച് വയസ്സ് പത്ത് വയസ്സാകുമ്പോൾ തുടങ്ങുമ്പോൾ കുട്ടി ഷെമ്മി ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ഇടിയിപ്പിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പെൺപിള്ളേരെ ഉള്ളൂ, പെൺകൊച്ചേ ഉള്ളൂ. ഇപ്പോൾ വാവനും പെൺകുട്ടികളും ഇങ്ങനത്തെ ഒരു ഇത് ഷെമ്മീസുകൾ ഇട്ട് ശീലിപ്പിക്കുക കുഞ്ഞു മക്കളെ, കുഞ്ഞു പെൺകുട്ടികളെ കേട്ടോ. പിന്നെ ഇത് ഇത് മറക്കരുത്. ഇത് അമ്മ സീരിയസ് ആയിട്ട് തന്നെ പറയണതാ, ഈ ടൈറ്റ്സ് പോലുള്ള ഇത് പെമ്മക്കളെ ഇട്ട് ശീലിപ്പിക്കുക. അതായത് അവരുടെ ഇടുക്ക് ഭാഗം പരസ്പരം കൂട്ടി ഉരയ്ക്കാതെ ഇരുന്നാൽ ആ ബ്ലാക്ക് കളറ് ഉണ്ടാവില്ല, അവരുടെ സ്കിന്ന് മോശമാവില്ല. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണതാണ്. ഇതെനിക്കൊരു ടിപ്പും അങ്ങനെയൊന്നും കിട്ടിയിട്ടല്ല. നിങ്ങളൊന്നും നല്ലതാണെങ്കിൽ അമ്മയുടെ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പാപ്പുവിനെ ഞാനിത് ഇനി ഞാൻ പാപ്പുവിനെ ഇങ്ങനത്തെ ഞാൻ എടുക്കുള്ളൂ. പക്ഷേ പാൻറ്റീസും ഇടിക്കും, എന്നാലും ഞാൻ പ്രിഫർ ചെയ്യണത് ഇതായിരിക്കും, ഇത്തരം സാധനങ്ങൾ കേട്ടോ. പിന്നെന്താ പിന്നെന്താ ബാവേ, അവിടെയാണെങ്കിൽ ചുട്ടു ബോൾ എടുത്തിട്ട് കളിക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിൽ ഒന്ന് ബാവേ ഒന്ന് രണ്ട് ഡ്രസ്സ് നമുക്ക് ഇട്ടിട്ട് നമ്മളെ സ്നേഹിക്കണം, പാപ്പുവിനെ സ്നേഹിക്കണ, ഗ്രാൻഡ്മേനെ സ്നേഹിക്കണ, നമ്മുടെ ഹൃദയത്തിലുള്ള നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പാപ്പുവിൻ്റെ ഈ ന്യൂ ഡ്രസ്സുകൾ ഒന്നിട്ട് ഞാൻ കാണിച്ചു തരട്ടെ. പിന്നെ കമൻറ്റിൽ
ഞാനല്ല പറയണ്ട, അവര് പറയണം, അവര് പറയണം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാല് ഞങ്ങളുടെ ഈ പാപ്പുവിന്റെ ഗ്രാൻഡ്മയ്ക്ക് നല്ലൊരു സപ്പോർട്ടും നല്ല സ്നേഹത്തോടു കൂടിയുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ മെസ്സഞ്ചർ ഈ മെസ്സേജ് ബോക്സിലിടുമ്പോൾ ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് പറ്റണ പോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് സന്തോഷം. എന്തോരം ഒരു കുട്ടി ഓരോന്നിനെ ഓരോന്ന് പറയുമ്പോൾ എന്ത് സന്തോഷമാണെന്ന് അറിയുമ്പോൾ, കഴിഞ്ഞ വീഡിയോയ്ക്ക് കുക്കിംഗ് വീഡിയോയിൽ ഞാൻ ചെയ്യുമ്പോൾ ഒരു കുട്ടി പറയേണ്ട, അമ്മ ഡ്രസ്സിൻ്റെ ഷോളൊന്ന് ശ്രദ്ധിക്കണേ, തീ ഇങ്ങനെ കൊള്ളാതെ നോക്കണേ. അതൊക്കെ സ്നേഹത്തോടു കൂടി പറയുന്ന ഓരോ വാക്കുകളാണ്. അത് ഞങ്ങൾ ഹൃദയത്തിലേക്ക് എടുക്കും, ഹൃദയത്തിലേക്ക് എടുക്കും. പിന്നെ എൻ്റെ കുടുംബത്തിലെ നമ്മുടെ കുടുംബത്തിലെ ഒരു ഒരു മോളാക്കിയിട്ട് നമുക്ക് മാറ്റുകയാണ്. അവരെ അവരുടെ ആ സ്നേഹമാണ് നമ്മളോട് കെയർ, അതിലൊക്കെ ഭയങ്കര സന്തോഷം. ഒരുപാട് ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. വേണ്ട ഉണ്ണി, എൻ്റെ ഹെയറൊക്കെ ഞാനിങ്ങനെയൊക്കെ ഒന്ന് മുടിക്കുകയാണെങ്കിൽ തീരെ ഉള്ളില്ല, പൊരുക്കിയതൊക്കെ പൊക്കിയൊക്കെ വെച്ചേക്ക, ചട്ടി വെച്ച പോലെ ഇരിക്കും. അത് കാരണം അമ്മ ഇങ്ങനെ ചെയ്യണതാ. അതെന്താ ചെയ്യണത്? അതെ, അത് സത്യമാണ്. അമ്മയ്ക്ക് മുടി മുടിയില്ലല്ലോ. വേണ്ട ഉണ്ണി, ഇനി നമുക്ക് പാപ്പുവിന്റെ ഈ ഡ്രസ്സില് ഒന്ന് രണ്ട് ഡ്രസ്സ് നമുക്ക്. യെസ്, അപ്പൊ നമ്മള് റെഡി അല്ലേ? പാപ്പുവിന്റെ മമ്മി കൊണ്ട് തന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് മോഡൽ ഗേൾ പോലെയാണ് ഞങ്ങളുടെ കുട്ടി പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ഏത് ഡ്രസ്സാണ് പാപ്പുവിന് ഏറ്റവും സ്യൂട്ട് ആവണേ എന്നുള്ളത് കമന്റ് ബോക്സിൽ ഇടണേ, മെസ്സേജ് ഇടണം. ഞാൻ പറയണത് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സാണ് ആ സീബ്ര ലൈനും വൈറ്റും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നിങ്ങൾ പറയണോട്ടോ. എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറഞ്ഞു. പാപ്പു ഇവിടെ ഇവിടെ കീറിയിട്ടുള്ളതുണ്ട് അത്, പക്ഷെ അത് നല്ലതാട്ടോ. പാപ്പുവിന് അത് നല്ല ഭംഗിയുണ്ട്, പക്ഷെ എന്റെ ഇഷ്ടപ്പെടണോട്ടോ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ രണ്ടും ചൂസ് ചെയ്യാൻ പാടില്ല. അല്ല, രണ്ടും ഇഷ്ടപ്പെട്ട രണ്ടും ഉണ്ടല്ലോ. രണ്ടും പൊന്നുംകുടത്തിന് എന്തിനാണ് പൊട്ട്? അപ്പൊ എന്റെ പാപ്പുവിന് എല്ലാ ഡ്രസ്സും ചേരുണ്ട് ചക്കരക്ക്. അല്ലേടാ മുത്ത, അപ്പൊ നിങ്ങൾക്ക് രണ്ട് ഡ്രസ്സും ഇഷ്ടപ്പെടും, എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എനിക്കൊരു സങ്കടം ഉണ്ട് കേട്ടോ നിങ്ങളോട് പറയാനായിട്ട്. എന്റെ വീഡിയോ ഞങ്ങളുടെ പാപ്പുവിന് ഗ്രാൻഡ്മ ചിലവര് കണ്ടു പോയിട്ട് ലൈക്ക് അടിക്കുന്നുണ്ട് ചിലവര്, പക്ഷെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാ. ഒരു കൊല്ലമൊക്കെ ആയി, പക്ഷെ കുറവാണ്. സോ എനിക്കും എന്റെ പാപ്പുവിന്റെയും വീഡിയോസുകൾ കാണുന്നതിന്റെ മുമ്പ് തന്നെ ഞങ്ങളുടെ പിക്ചർ കണ്ട ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബ് ഞങ്ങൾ നമുക്ക് കുറവല്ലേ വാവേ. ഞാൻ ഇന്നും നോക്കും ഇങ്ങനെ അത്രത്തിൽ തന്നെ നിൽക്കുക. അപ്പൊ കാണുന്നവര് ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒരിക്കലും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും സ്നേഹത്തോടെയുള്ള ദീപാവലി ആശംസകൾ. ബൈ.